ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോ ഫുൾ തമിഴ്നാട്ടിലാണ് കേട്ടോ. ഇത് മുള്ളിയിലെ കാടുകളാണിത്. മുള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. അപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ എന്താ പറയുക, അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ പൃഥ്വിരാജ് മുള്ളിയിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളും അതുപോലെ അട്ടപ്പാടിയിൽ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങിയത്. അട്ടപ്പാടി എലച്ചി വഴി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് രാവിലെ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് അത്യാവശ്യം ഷൂട്ട് ചെയ്യാനുള്ള വെളിച്ചമായത്. രാവിലെ 6 മണിയാണിത് സമയം. അപ്പോൾ ഈ ഒരു മേഖല നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. മലകളും കാടുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണിത്. കാട്ടിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡ്. മലയുടെ ഒരു ചെരിവൊക്കെ വെട്ടിയെടുത്തിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ മനോഹരമായൊരു പ്രദേശമാണിത്. പക്ഷേ നമ്മൾ പേടിക്കണം. ഇവിടെ വന്യമൃഗങ്ങളുള്ളൊരു സ്ഥലമാണ്. ആന, കാട്ടുപോത്ത്, അതുപോലെ മാന്, കരടി, പുലി മുതലായ സാധനങ്ങളൊക്കെ ഈ ഒരു കാട്ടിലുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ പുറപ്പെട്ട സമയത്ത് ഇതുവരെ വണ്ടികളൊന്നും കണ്ടില്ല. മുള്ളി ചെക്ക് പോസ്റ്റിൽ നിന്ന് അവിടുന്ന് വണ്ടികൾ 2-3 കണ്ട് എന്നല്ലാതെ ഈ റൂട്ടിന് വണ്ടികളൊന്നുമില്ല. ഇത് മഞ്ചൂർക്കുള്ള റൂട്ടാണ്. മുള്ളിയിൽ നിന്നും മഞ്ചൂർ പോയിട്ട് നമ്മളങ്ങനെ ഊട്ടിയിലേക്ക് പിടിക്കാനാണ് നമ്മുടെ പ്ലാൻ. ഈ കാടിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് വലിയ വലിയ മരങ്ങൾ ഒരുപാടുള്ള കാടല്ല, കൂടുതലും കുറ്റിച്ചെടി പോലുള്ള മരങ്ങളാണ്, ചെറിയ മരങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഈ കാട്ടിൽ മൃഗങ്ങളില്ല എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ കൂടുതൽ മൃഗങ്ങൾ ഇങ്ങനെയുള്ള കാടുകളിൽ ഒരുപാടുണ്ടാവും. കാരണം ചെറിയ ജീവികൾ ഒരുപാട് ഇവിടെ വസിക്കുന്നത് കൊണ്ട് തന്നെ അവയെ കഴിക്കുന്ന, അതൊക്കെ ഈ പുലി പോലുള്ള മൃഗങ്ങളും അത്യാവശ്യം ഇവിടെ തന്നെ ഉണ്ട്. ആനകളുടെ കൂട്ടൊക്കെ ചില സമയത്ത് ഇവിടെ കാണാൻ പറ്റും. ആ കാണുന്നത് ഒരു കാട്ടുപോത്താണ്. അതാണ് ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയത്. കാട്ടുപോത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന ആ വീതിയുള്ള പോത്തിൻ്റെ അതുപോലെ അല്ല കേട്ടോ. മുൻഭാഗത്തെ കാലുകളൊക്കെ എന്താ പറയുക, കാലുകളുടെ മുകളിലായിട്ട് പുറകിൽ വളരെ ഹൈറ്റ് കൂടിയൊരു സാധനമാണിത്. കാലിൻ്റെ മുട്ടിൻ്റെ താഴേക്ക് 4 കാലിലും വെള്ള കളറാണ് ഇതിന് ഉണ്ടാവുക. ഇത് നമ്മുടെ കാട്ടുപോത്തിനേക്കാളും നല്ലോണം എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോത്തിനേക്കാളും നല്ലോണം ശക്തിയുള്ളൊരു പോത്താണ് ഈ കാട്ടുപോത്ത്. ഇത് സാധാരണ കൂട്ടായിട്ടാണ് ഈ ഒറ്റകൾ പോവാറുള്ളത്. ഇന്ന് ഇതാ ഒറ്റയ്ക്ക് കാണുന്നുണ്ട് ഒരാൾ ഇവിടെ പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ അടുത്ത് താമസിച്ച് ശീലമുള്ളത് കൊണ്ടാവണം നമ്മളെ ആക്രമിക്കാത്തത്. സാധാരണ അകത്തുള്ള ജീവികളൊക്കെ ആണെങ്കിൽ ഈ വണ്ടി കണ്ട ആക്രമിക്കേണ്ടതാണ്. ഇതിപ്പോൾ റോഡ് കണ്ട് ശീലമുള്ള ആളായതുകൊണ്ടാണ് നമ്മുടെ മൈൻഡ് ചെയ്യാതെ വിട്ടത്. ഈ റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മലമ്പാതകളിലൂടെ എന്താ പറയുക, ഒരു ചരട് വലിച്ചിട്ട പോലെയാണ് ഈ റോഡുകൾ. നമ്മൾ സാധാരണ ഹിമാചൽ പ്രദേശിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ. മരങ്ങൾക്കും ഏകദേശം അതേപോലുള്ള ഒരു എന്താ പറയുക സമാനതകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു കൂർത്ത മുനമ്പുള്ള മരങ്ങളാണ് ഇവിടെ കൂടുതൽ. കാരണം തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മളെ നീലഗിരി എന്താ പറയുക ജില്ലയിൽ പെട്ട സ്ഥലമാണ്. നീലഗിരി തമിഴ്നാടിൻ്റെ ഒരു തണുപ്പുള്ള ജില്ലയാണെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ രാവിലെ നല്ലോണം തണുപ്പുണ്ട്. നമുക്ക് തണുപ്പ് നല്ലോണം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മലയിടുക്കിലൂടെ ഇങ്ങനെ പോകുമ്പോൾ വണ്ടികളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. മലയുടെ ചെരിവ് ഇങ്ങനെ ചെത്തിയെടുത്തിട്ടാണ് ഈ റോഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ചെറിയ റോഡാണ്. ഓപ്പോസിറ്റ് വലിയൊരു വണ്ടി വന്നാലൊക്കെ നമുക്ക് കുറച്ച് ഒതുങ്ങി കുടിക്കേണ്ടി വരുന്ന അത്രയും ചെറിയ റോഡാണ്. ഇത് ഹൈവേ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഹൈവേ ആണെന്നാണ് തോന്നുന്നത്. മഞ്ചൂർ മുള്ളി ഹൈവേ ആവും. കാരണം വേറെ റൂട്ട് ഇവിടെ മെയിനായിട്ടില്ല. ഇത് കാടാണ്. കാട്ടിൽ അങ്ങനെ റൂട്ട് ഇടാനുള്ള അനുവാദം ഇവിടെ ഇല്ല. പിന്നെ വന്യമൃഗങ്ങൾക്ക് ശല്യപ്പെടുത്തുന്ന രീതിയിൽ ഹോൺ അടിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ അനുവദിക്കില്ല. ഇവിടെ ആ കാണുന്നത് കാനഡ പവർ ഹൗസിൻ്റെ ഏരിയയാണ്. ഇത് ഗദ്ദൈ ഡാം. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ഡാമുകളിൽ ഒന്നാണ് ഗദ്ദൈ ഡാം. ഇവിടെയാണ് പ്രശസ്തമായ കാനഡ പവർ ഹൗസ് ഉള്ളത്. ഇതാണ് പവർ ഹൗസിൻ്റെ ബിൽഡിങ്. അതിന് പുറത്ത് പവർ ഹൗസ് ഏരിയ. മുകളിലേക്ക് കാണുന്ന പൈപ്പുകൾ ഇപ്പോൾ പ്രവർത്തനമില്ല. പണ്ട് കറണ്ട് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന സാധനങ്ങളാണ്. മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് വിട്ട് അതിനുള്ളിൽ ഫാനുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി അങ്ങനെ ആണ് കേട്ടിട്ടുള്ളത്. ഇതാണ് പവർ ഹൗസിൻ്റെ ബാക്കി ഏരിയാസ്. ഇതാണ് ഗദ്ദൈ വാട്ടർഫോൾ. ഗദ്ദയിൽ ഒരുപാട് വാട്ടർഫോൾ ഉണ്ട്. ഇതാണ് നമുക്ക് റോട്ടിൽ നിന്ന് പെട്ടെന്ന് കാണാൻ കഴിയുന്ന ഒരു വാട്ടർഫോൾ. ഇങ്ങനെ ചാടിക്കാൻ വേണ്ടി എന്തോ വെച്ച പോലെ അല്ലേ? ഇതൊരു സ്മാരകമാണ്. 51 പേര് മണ്ണിടിച്ചിലിൽ മരിച്ചു. അതിൻ്റെ ഒരു സ്മാരകമാണെന്നാണ് കേട്ടിട്ടുള്ളത് മുമ്പ്.
ഇതിവിടെ ഉള്ളൊരു ചെറിയ തട്ടുകട സ്റ്റൈൽ, ഒരു കുറച്ച് ചേച്ചിമാരും ഒരു ചേട്ടനും ചേർന്ന് നടത്തുന്ന തമിഴ്നാട് ദോശ. നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ദോശയൊക്കെ കഴിച്ചിട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. ഇവിടെ ദോശ ഇഡ്ഡലിയുണ്ട്. പുക പാറുന്ന സാമ്പാർ, ഇഡ്ഡലി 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 ദോശ, വട ഇറക്കാം. സൂപ്പർ സൂപ്പർ സൂപ്പർ. നോക്കട്ടാ. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. അയ്യ അടിപൊളി. കൈ കഴിയാ പിന്നെ കൈ പറഞ്ഞ ഇവിടെ നമുക്ക് ഇത് നിന്റെ കുഴപ്പമില്ല ചായ. ഇതല്ലേ ഒറ്റടിക്ക്. ആ എനിക്കൊരു മുളകില്ലാത്ത അപ്പോൾ രാവിലത്തെ ഫുഡും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഹെയർ പിന്ന് കയറി തുടങ്ങണം. ഇവിടെ 43 ഹെയർ പിന്നുള്ള ഒരു ചുരമാണിത്. ഫേമസ് ആണ് ഗഡ്ഡയിലെ ഈ ചുരം. ഈ ചുരത്തിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഉള്ള എന്താ പറയുക, ചായക്കടയിൽ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്. അപ്പോൾ ഇനി ചുരത്തിൻ്റെ കാഴ്ചകൾ. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. മണ്ണൊക്കെ തുരന്നിട്ട് ഇവിടെ റോഡിനിപ്പോൾ അടുത്ത് വീതി കൂട്ടിയതാണിത്. ഓ ബ്യൂട്ടിഫുൾ. ഇനി നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് ചുരം പോലെയോ ഇടുക്കിയിലെ ചുരം പോലെയോ അല്ല. ഇവിടുത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഇവിടെ വേറൊരു രീതിയിലാണ് ചുരം. ഒരുപാട് മലകൾ കയറി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഒരു ചുരമാണിത്. വയനാട്ടിലും ഇടുക്കിയിലും മലയുടെ ചെരിവിൽ നിന്നാണ് ചുരം തുടങ്ങാറുള്ളത്. ഇത് ഒരുപാട് മലകളുടെ ഇടയിലുള്ളൊരു മലയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മേഘങ്ങൾ പല സ്ഥലത്തായിട്ട് തങ്ങി നിൽക്കുന്നുണ്ട്. പല മലകളുടെ മുകളിലായിട്ട് തങ്ങി നിൽക്കുന്നതുകൊണ്ട് ഇവിടേക്ക് മേഘങ്ങൾ എത്താത്തത് കൊണ്ട് നമുക്ക് അത്യാവശ്യം ക്ലിയറിൽ കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഏതോ വിദേശ രാജ്യത്തിൽ യാത്ര ചെയ്യുന്നൊരു പ്രതീതിയാണ് ഇവിടെ കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇതൊരു യൂറോപ്യൻ രാജ്യമാണെന്ന് തോന്നിപ്പോവും. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. പിന്നെ ആ മലകളുടെ രൂപം, ഇവിടുത്തെ മരങ്ങൾ, തണുപ്പിൽ വളരുന്ന മരങ്ങളായതുകൊണ്ട് ഇതിൻ്റെ ഒരു സ്റ്റൈലും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ വല്ല സ്വിറ്റ്സർലാൻഡിലോ അതുപോലുള്ള ഓസ്ട്രിയ പോലുള്ള രാജ്യങ്ങളുടെ പ്രതീതി. നിങ്ങൾ ഊട്ടിയിലൊക്കെ പോകുന്ന മലയാളികളാണെങ്കിൽ, പ്രത്യേകിച്ച് എന്താ പറയുക, പാലക്കാട് ജില്ലയിലുള്ള ആളുകൾ മെയിനായിട്ട് ഈ റൂട്ട് തന്നെ ആവും പിടിക്കാമെന്ന് തോന്നുന്നു. എന്നാലും ബാക്കിയുള്ള ജില്ലകളിലെ ആളുകളാണെങ്കിൽ ഈ റൂട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നിങ്ങൾ വന്നു നോക്കുക. കാരണം അത്രയും മനോഹരമായ സ്ഥലങ്ങളാണ് ഈ ഏരിയ. നമ്മൾ മഞ്ചൂർ ടൗണ് കഴിഞ്ഞു. മഞ്ചൂർ ടൗണ് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നൊരു പ്രകൃതി മനോഹരമായ ഏരിയയാണ്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. ക്യാമറയിൽ അധികം ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഇനി കഴിയുമെന്ന് തോന്നുന്നില്ല. വളരെ മനോഹരമായ ഒരു താഴ്വര, അവിടെ ഒരു ചെറിയ ഡാം, ഒരു ചെറിയൊരു പവർ സ്റ്റേഷൻ പോലുള്ള സ്ഥലമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മഞ്ചൂരിൽ നിന്ന് ഇത് ലൗഡേൽ വഴിയാണ് ഞങ്ങളിന്ന് ഊട്ടിയിലേക്ക് കയറുന്നത്. വേറെയും റൂട്ടുകളുണ്ട്, പക്ഷേ ഇന്ന് നമ്മൾ ഈ റൂട്ടാണ് സെലക്ട് ചെയ്തത്. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് അങ്ങനെ രാവിലെ കണ്ടില്ല, ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഒരു യൂറോപ്പാണെന്ന് ആർക്കും തോന്നിപ്പോകുന്ന ലെവലിലാണ്. നമ്മുടെ ക്യാമറയുടെ പ്രശ്നമാണ് കുറേയൊക്കെ. ക്യാമറ നല്ല ക്യാമറയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ മനോഹരമായ ഈ ദൃശ്യങ്ങൾ നല്ല എന്താ പറയുക, നല്ല കുളിർമയോടെ ആസ്വദിക്കാൻ കഴിയേണ്ടതാണ്. ആ കാര്യത്തിൽ നമ്മൾ ക്ഷമ ചോദിക്കുന്നു. മുഴുവനായിട്ടും മലകൾ നിറഞ്ഞ ഒരു ഏരിയയാണ് ഇത്. ഇതിലൂടെയുള്ള സഞ്ചാരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ ചെറിയ ടൗണുകൾ കാണാം. ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ അങ്ങാടികൾ കാണാം. ഇതാ ഇവിടെ ഒരു ക്ഷേത്രം താഴ്ഭാഗത്ത് കാണുന്നുണ്ട്.
കുറേ കൂടെ നമ്മൾ ഇങ്ങോട്ട് മുമ്പോട്ട് അടുത്ത് വരുമ്പോൾ ഈ ഊട്ടിയുടെ ആ ഒരു മനോഹാരിത നമുക്ക് ദൃശ്യമാവാൻ പറ്റും. നമ്മളിപ്പോൾ കാടിൻ്റെ ഏരിയ ഒക്കെ വിട്ടിട്ടുണ്ട്. ഊട്ടിയുടെ എന്താ പറയുക, നീലഗിരിയുടെ അത്യാവശ്യം ആളുകൾ വന്നു ചേരുന്ന സ്ഥലത്തേക്ക് നമ്മൾ എന്താ പറയുക, സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന പോലെ ഇതിൻ്റെ ഈ മലമ്പാതകളിലൂടെ മന്ദം മന്ദം ഞങ്ങളുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഈ സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗി ഞങ്ങളെ ഹഠാത് ആകർഷിച്ചു. അങ്ങനെയൊക്കെ പറയേണ്ടി വരും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. തേയിലത്തോട്ടങ്ങളാണത്. നല്ല പച്ചപ്പുല്ല്. ഊട്ടിയിലെ ചില സ്ഥലങ്ങൾ പശുക്കളാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് ചെറിയ മലകൾക്കിടയിൽ ദൂരെ ചെറിയൊരു പട്ടണം. ഇത് ഊട്ടിയിൽ നിന്ന്, അതായത് ഊട്ടിയിൽ നിന്ന് മഞ്ചൂരിലേക്ക് വരുന്ന റോഡാണ്. ഊട്ടിയിൽ കാണുന്ന ഒരു തരം ചെടിയാണ്. നമ്മുടെ നാട്ടിലെ സൂര്യകാന്തി പോലെ ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ സൂര്യകാന്തി പോലുള്ളൊരു ചെടിയാണ്. ഇതിവിടെ റോഡിൻ്റെ വക്കിലൊക്കെ ഒരുപാടുണ്ട്. ആളുകൾ പറിച്ച് കൊണ്ടുപോകുന്നുണ്ട്. വാടാപ്പൂവാണ്. സൂപ്പർ. ഒരുപാട് പൂക്കളുണ്ട്. അതൊടിയിൽ അത് ഇഷ്ടം പോലെ. ഊട്ടിയിൽ വന്നിട്ടുള്ള മലയാളികൾക്ക് മനസ്സിലാവും, ഈ പൂവ് ഊട്ടിയിലെ ആ ഗാർഡൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നൊരു പൂവാണ്. എന്നാൽ ഇവിടെ റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരുപാട് വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സ്വിറ്റ്സർലാൻഡിൻ്റെ അല്ലെങ്കിൽ ഓസ്ട്രിയയുടെ, സ്വീഡൻ്റെ ഒക്കെ മനോഹാരിത നമുക്ക് പകർത്താൻ ഇവിടെ നിന്ന് തന്നെ കഴിയും. കാരണം അടിവാരം നിങ്ങൾ നോക്കൂ, മരങ്ങൾക്കും ആ പാടങ്ങൾക്കും ആ ഒരു വീടിൻ്റെ സ്റ്റൈലും എല്ലാം ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് ഇവിടെ ഉള്ളത്. ക്യാമറ ഓഫായി പോയതുകൊണ്ട് ലൗഡേൽ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇത് ഊട്ടി ഗാർഡനാണ്. ഗാർഡനിൽ അത്യാവശ്യം ജനത്തിരക്കുണ്ട്. കോവിഡ് കാലഘട്ടം കഴിഞ്ഞിട്ടുള്ളൂ. കോവിഡിൻ്റെ ഒരു ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ ഇവിടെ ഇത്രയും തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇത് മലയാളികൾക്ക് പരിചയമുള്ളൊരു സ്ഥലമായതുകൊണ്ട് അധികം കാണിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. ഗാർഡനിലെ വലിയ ഒരു എന്താ പറയുക, കാറ്റാടി പോലുള്ളൊരു മരമാണിത്. ഇത് മുകൾ ഏരിയ. വലിയ വലിയ കാറ്റാടി മരങ്ങളാണിത്. ഇതാണ് ഇവിടുത്തെ സ്റ്റൈൽ. ഇതാണ് ഊട്ടിയിലെ ബിരിയാണി. നമ്മുടെ നാട്ടിലെ ബിരിയാണി വെച്ച് നോക്കുമ്പോൾ ഇതൊരു എന്താ പറയുക, 5 പൈസക്കില്ലാത്ത ബിരിയാണിയാണ്. വെറുതെ കാണിക്കുന്നു എന്നുള്ളൂ. ആരും ഇത് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ഞാൻ പറയില്ല. കാരണം എന്താ പറയുക, മസാല ഇട്ട ഒരു ബിരിയാണി പോലുള്ളൊരു ചോറാണിത്. കഴിക്കാനൊന്നും കുഴപ്പമില്ല, പക്ഷേ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ബിരിയാണിയും കഴിച്ചിട്ട് നമ്മൾ ഊട്ടിയിലെ പല സ്ഥലങ്ങളും കവർ ചെയ്തിട്ടാണ് ഇന്ന് ഇവിടുന്ന് പോവുക. ഇത് ഉച്ച സമയമാണിപ്പോൾ, വൈകുന്നേരം പോകുന്നുള്ളൂ. ബാക്കി എന്താ പറയുക, സീനുകളൊക്കെ നമുക്ക് കഴിയുന്നതും അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.